Theertha International Restaurant customer Ramesh sir ആണ് നമ്മളോടൊപ്പം ഉള്ളത്. സർ എങ്ങനെയുണ്ട് നമ്മുടെ Theertha International ഫുഡും കാര്യങ്ങളൊക്കെ? ഫുഡും കാര്യങ്ങളൊക്കെ നല്ല ഫുഡാണ്. പിന്നെ ഇത് ഇപ്പോൾ ഒരു ബ്രാൻഡ് തന്നെ ഒരേ സാധനം തന്നെ ഞാനിപ്പോൾ ഒരു 5-6 പ്രാവശ്യം സെയിം ഡിഷ് തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. എന്താ മെയിൻ എന്താണ് സാറിന് ഇഷ്ടപ്പെട്ടത്? ചിക്കൻ വറുത്തരച്ച കറിയാണ്. ചിക്കൻ വറുത്തരച്ച കറി. ഓക്കെ. ഇത് എന്റെ വീട്ടിലെല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ നിന്ന് വെച്ച പോലെയുള്ള കറിയാണ്. ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു സാധനം കിട്ടുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് അത് വളരെ നല്ലതാണ്. ബാക്കിയുള്ള ഡിഷസ് ഞാൻ അധികം നോക്കിയിട്ടില്ല. പക്ഷെ മീൽസ് നല്ല മീൽസ് ആണ്. എന്റെ കുറെ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ട് ഒരുമിച്ച് മീൽസ് കഴിക്കാം. താലി മീൽസ് ഒക്കെ ഉണ്ടല്ലേ? താലി മീൽസും നല്ലതാണ്. പിന്നെ ഇത് ഈ ഏരിയയും വളരെ നീറ്റ് ആൻഡ് നല്ല ഇതായിട്ടുണ്ട്. നല്ല സർവീസ്. ക്വാളിറ്റി ആൻഡ് സർവീസ് ബെസ്റ്റ് ആണ്. ക്വാളിറ്റി ആൻഡ് സർവീസ് ആണ്. ഓക്കെ, താങ്ക് യു ഫോർ ദ റിവ്യൂ. Theertha International സ്പെഷ്യലാണ് കിഴി പൊറോട്ട, പിന്നെ അതുപോലെ കേരള സ്റ്റൈൽ ഫിഷ് കറി. നമുക്ക് സെർവ് ചെയ്യുന്നത് ഇവിടുത്തെ ക്യാപ്റ്റനാണ് പ്രജിത്ത്. ഹലോ. അപ്പം എന്തൊക്കെയാണ് നമ്മുടെ Theertha International വേറെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്? നമുക്ക് ബീഫ് കിഴി പൊറോട്ട ഉണ്ട്, അതാണത്. പിന്നെ കേരള സ്റ്റൈൽ കേരള ഫിഷ് കറി, തേങ്ങ ഫിഷ് കറി. ഓക്കെ. ഇത് ചിക്കൻ വറുത്തരച്ച കറി. ചിക്കൻ വറുത്തരച്ച കറി, അതിനാണ് ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് കസ്റ്റമേഴ്സ് ഉള്ളത് അല്ലേ? പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ ഒത്തിരി. നമുക്ക് താലി മീൽസ് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ താലി മീൽസ്, ഫിഷ് കറി താലി മീൽസ് ഉണ്ട്, പിന്നെ വെജ് താലി മീൽസ് ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്. പിന്നെ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ഫ്രൈഡ് റൈസ്, ചൈനീസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സ്പെഷ്യാലിറ്റി കിഴിയുണ്ട്, പിന്നെ ഫിഷ് പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചത്, അങ്ങനെയുള്ള വെറൈറ്റി. ഓക്കെ. അപ്പോൾ മാഹി വരുന്നവർക്ക് സ്പെഷ്യൽ ഫുഡ് കഴിക്കണമെങ്കിൽ നേരെ Theertha International റെസ്റ്റോറൻറ്റ് വരും. ഇവിടെ ഒരു ദിവസം താമസിക്കുക. നല്ല കിടു ഫുഡാണ്. നമുക്കിത് നോക്കാം ഇത് എന്തൊക്കെയാണ് ഈ കിഴി പൊറോട്ടയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ കിഴി പൊറോട്ട തുറക്കുകയാണ്. ഇത് ബീഫാണോ? ബീഫ് വിത്ത് ബീഫ് കിഴി പൊറോട്ട. ഇപ്പോൾ ബീഫ് സ്റ്റഫ് ചെയ്ത പൊറോട്ടയാണ്, നമ്മൾ ഇലയിൽ പൊള്ളിച്ചെടുത്ത സംഭവമാണ് ബീഫ് കിഴി പൊറോട്ട. ഓക്കെ, അടിപൊളി. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ കാണുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും പ്രേക്ഷകരോടും പറയാനുള്ളത്, നിങ്ങൾ Theertha International വന്ന ഒരു ദിവസം താമസിക്കുക. മാഹി വിസിറ്റ് ചെയ്യാൻ പറ്റിയ, മാഹി നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ താമസിക്കാൻ പറ്റിയ നല്ലൊരു ഹോട്ടലാണ് Theertha International. 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള നല്ലൊരു ഹോട്ടലാണ്, നല്ല ഫുഡിങ്ങുമാണ്. നമ്മളിത് കഴിക്കാൻ പോവുകയാണ്. നമ്മൾ കിഴി പൊറോട്ട ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ കേരള സ്റ്റൈൽ ഫിഷ് കറി, അതുപോലെ വറുത്തരച്ച ചിക്കൻ കറി, ഇതെല്ലാം നോക്കിയാൽ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മലയാള തനിമ നഷ്ടപ്പെടാതെ
നല്ല അടിപൊളിയായിട്ട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ കിഴി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കിഴി പൊറോട്ട ഒന്ന് ട്രൈ ചെയ്യാണ്. ഉണ്ട് നൈസ്. അപ്പോൾ തീർച്ചയായിട്ടും തീർത്ഥ ഇന്റർനാഷണൽ വരിക. കിടന്ന വെറൈറ്റി ഫുഡ്സും ഉണ്ട്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഫാമിലിയായിട്ടും ഗ്രൂപ്പ്സായിട്ടും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹോട്ടലാണ്. മാഹിയിലെ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഹോട്ടലും നല്ല റെസ്റ്റോറൻറ്റും നല്ല ആംബിയൻസുമാണ്. നല്ല ക്വാളിറ്റി ഫുഡുമാണ് ഇവിടുന്ന് സെർവ് ചെയ്യുന്നത്. ഓക്കെ, Thank you, Satyan sir. Welcome. We got a good taste from you. Appreciate. Keep it up. Thank you. അപ്പോൾ കിഴി പൊറോട്ട കഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ കേരള സ്റ്റൈൽ ഫിഷ് കറി ഉണ്ട്. കേരള സ്റ്റൈൽ ഫിഷ് കറി നോക്കുകയാണ്. തീർത്ഥ ഇൻ്റർനാഷണലിലെ കേരള സ്റ്റൈൽ ഫിഷ് കറി. അടിപൊളിയായിരുന്നു. സൂപ്പറാണ് കേട്ടോ ഫിഷ് കറി. തീർത്ഥ ഇൻ്റർനാഷണലിലെ ഫിഷ് കറി അടിപൊളിയാണ്. കിഴി പൊറോട്ട അടിപൊളിയായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫിഷ് കറി കണ്ടപ്പം മലയാളിക്ക് ചോറുണ്ടെന്നൊരാഗ്രഹം. നോക്ക്, ചോറുണ്ട്. അപ്പം ഞാനൊരു ഇച്ചിരി ചോറെടുത്തു. ഭയങ്കര കിടുവാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ അമ്മച്ചിമാരൊക്കെ വെച്ച് തരുന്ന പോലുള്ള നല്ല കിടു ഫിഷ് കറിയാണ് തീർത്ഥ ഇൻ്റർനാഷണൽ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അല്പം ചോറെടുത്തു. കാരണം കഴിക്കാൻ പറ്റും, അതുപോലെ സൂപ്പറാണ്. ഷുഗർ പിടിച്ച ഞാൻ വരെ പിന്നെ റൈസ് കഴിക്കുന്നു. ഓ, ഫിഷ് കറി അപ്രിഷിയേറ്റ്. അപ്പോൾ അടുത്ത് നമ്മളിവിടുത്തെ ചിക്കൻ വറുത്തരച്ചാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇതിനിവിടെ ഒരുപാട് കസ്റ്റമേഴ്സാണ്. വറുത്തരച്ചത് ഇവിടുത്തെ വലിയൊരു സ്പെഷ്യലാണ്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് വറുത്തരച്ചത് അടിപൊളിയാണ്. ഇപ്പോൾ ചിക്കൻ വറുത്തരച്ചതും മീൻകറിയുടെയൊക്കെ ടേസ്റ്റിനെ പിന്നിലെ ഗുണം ഇതെല്ലാം ചട്ടിക്കകത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബമായിട്ട് മാഹി വരിക. തീർത്ഥ ഇന്റർനാഷണൽ താമസിക്കുക, റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കുക, ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, മാഹിയിലെ വീഡിയോയും ഹോട്ടൽസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ പങ്കുവെക്കുക. സന്തോഷം ലഭിക്കുന്ന ഇതുപോലുള്ള സ്ഥലങ്ങൾ കുടുംബമായി വിസിറ്റ് ചെയ്യുക. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് സഞ്ചാരി ട്രാവൽ വേൾഡ്.